പ്രിയമുള്ള കുട്ടികളെ, നാലാം ക്ലാസ്സിലെ താളും തകരയും എന്ന മലയാളം പാഠഭാഗവുമായി ബന്ധപ്പെട്ട് കവിതാ ശകലങ്ങൾ ശേഖരിക്കുക എന്ന ഒരു പ്രവർത്തനമുണ്ട്. താളും തകരയും ഉമ്മാസം, ചക്കയും മാങ്ങയും ഉമ്മാസം, ചേനയും കൂർക്കയും ഉമ്മാസം, അങ്ങനെയും ഇങ്ങനെയും ഉമ്മാസം, ഇതൊരു അമ്മൂമ്മ പാട്ടാണ്. ഇതുപോലെ ഭക്ഷണ വിഭവങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന കൂടുതൽ ചൊല്ലുകളും പാട്ടുകളും കവിതാ ശകലങ്ങളും ശേഖരിച്ച് എൻ്റെ കവിതാ പുസ്തകത്തിൽ ചേർക്കാൻ വേണ്ടി കുറച്ച് കവിതകൾ ഇവിടെ അവതരിപ്പിക്കാം. എല്ലാവരും അത് എഴുതിയെടുക്കുകയും പാടിപ്പഠിക്കുകയും ചെയ്യണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. ആദ്യമായി കുഞ്ഞുണ്ണി മാഷ് എഴുതിയ ദോശ എന്ന കവിത. ശീശു രണ്ടൊച്ച, ദോശ ചുടുമ്പോഴുള്ളൊച്ച, ദോശ ചുടുന്നത് കാതറിയും, ദോശ ചുടുന്നത് മൂക്കറിയും, കാതും മൂക്കും കൂടിയിട്ടെന്നുടെ വായയിലൊരു പുഴയുണ്ടാക്കും, കാതും മൂക്കും കൂടിയിട്ടെന്നുടെ വായയിലൊരു പുഴയുണ്ടാക്കും. ശീശു രണ്ടൊച്ച, ദോശ ചുടുമ്പോഴുള്ളൊച്ച, ദോശ ചുടുന്നത് കാതറിയും, ദോശ ചുടുന്നത് മൂക്കറിയും, കാതും മൂക്കും കൂടിയിട്ടെന്നുടെ വായയിലൊരു പുഴയുണ്ടാക്കും. ഞാനപ്പുഴയിലൊരു ഉളിയിടും, ചെന്നെത്തുമടുക്കള വാതുക്കൽ, ഞാനപ്പുഴയിലൊരു ഉളിയിടും, ചെന്നെത്തുമടുക്കള വാതുക്കൽ, അപ്പോഴെനിക്കൻ ചേച്ചി തരും ബഹുചൂടോടെ രണ്ടടി ദോശ, അപ്പോഴെനിക്കൻ ചേച്ചി തരും ബഹുചൂടോടെ രണ്ടടി ദോശ. ശീശു രണ്ടൊച്ച, ദോശ ചുടുമ്പോഴുള്ളൊച്ച, ശീശു രണ്ടൊച്ച, ദോശ ചുടുമ്പോഴുള്ളൊച്ച. ഇതാ മറ്റൊരു കവിത, മുത്തലപുരം മോഹൻദാസ് രചിച്ച പുട്ട് എന്ന കവിത. ശ്രദ്ധിക്കുക, എല്ലാവരും ഇത് എഴുതിയെടുക്കുകയും നല്ലതുപോലെ പാടാൻ പഠിക്കുകയും ചെയ്യണം. എല്ലാവരും ശ്രദ്ധിച്ചോ, പാടാൻ പോവുകയാണ്. പുട്ട്. അരിയെടുത്തു പൊടി പൊടിച്ചു, പീര ചേർത്തു നനനനച്ചു, മുളയിലിട്ടു പുട്ടു ചുട്ടു, കോലെടുത്തു കുത്തിയിട്ടു. അരിയെടുത്തു പൊടി പൊടിച്ചു, പീര ചേർത്തു നനനനച്ചു, മുളയിലിട്ടു പുട്ടു ചുട്ടു, കോലെടുത്തു കുത്തിയിട്ടു. പഴമെടുത്തു തൊലി തൊലിച്ചു, കുഴകുഴച്ചു പരുവമാക്കി, പഴമെടുത്തു തൊലി തൊലിച്ചു, കുഴകുഴച്ചു പരുവമാക്കി, ഗുളിക പോലെ ഉരുളയാക്കി, അതു കഴിച്ചു വയർ നിറച്ചു. അരിയെടുത്തു പൊടി പൊടിച്ചു, പീര ചേർത്തു നനനനച്ചു, മുളയിലിട്ടു പുട്ടു ചുട്ടു, കോലെടുത്തു കുത്തിയിട്ടു. പഴമെടുത്തു തൊലി തൊലിച്ചു, കുഴകുഴച്ചു പരുവമാക്കി, ഗുളിക പോലെ ഉരുളയാക്കി, അതു കഴിച്ചു വയർ നിറച്ചു. പ്രിയമുള്ള കുട്ടികളെ, അടുത്തതായി പ്രശസ്തനായ കവി ശ്രീ സിപ്പിപ്പള്ളിപ്പുറം എഴുതിയ ആഹാരപ്പാട്ട് എന്ന കവിത. പുട്ടും കടലയും ഇഡ്ഡലിയും, ചിക്കൻ കറിയും ചപ്പാത്തിയും, മുട്ടക്കറിയും പാലപ്പവും പ്രാതലിനൊത്തിരി നന്നാണ്. പുട്ടും കടലയും ഇഡ്ഡലിയും, ചിക്കൻ കറിയും ചപ്പാത്തിയും, മുട്ടക്കറിയും പാലപ്പവും പ്രാതലിനൊത്തിരി നന്നാണ്. ചോറും കറിയും സാമ്പാറും, ചൂടുപറക്കും ബിരിയാണിയും, ഡക്കും ക്രാബും സള്ളാസും മുത്താടത്തിനു നന്നാണ്. രുചികരമാകണമാഹാരം, ശുചികരമാകണമാഹാരം, പോഷകമാകണമാഹാരം, സുഖകരമാകണമാഹാരം. രുചികരമാകണമാഹാരം, ശുചികരമാകണമാഹാരം, പോഷകമാകണമാഹാരം, സുഖകരമാകണമാഹാരം.